മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ പ്രിയമക്കളെ ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 63:1 നമുക്ക് ധ്യാനിക്കാം. The book of Psalms chapter 63:1 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവമേ അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എന്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു, ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എന്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. സങ്കീർത്തകൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ ദാഹത്തോടെ തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ്. നമുക്ക് ഒട്ടകത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയും അനുദിന ജീവിതവും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണം. വിശ്വാസിയുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒരൊട്ടകത്തിന്റെ ജീവിതത്തോട് താരതമ്യപ്പെടുത്തി ചിന്തിക്കാം. മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് സാധാരണയായി ഒട്ടകത്തെ വാഹനമായി ഉപയോഗിക്കുന്നത്. മണലാരണ്യത്തിലൂടെ സഞ്ചരിക്കുവാനുള്ള പ്രത്യേക കഴിവ് ഒട്ടകത്തിനുണ്ട്. ഇതിനൊരു പ്രത്യേക ജീവിത രീതിയാണുള്ളത്. അത് രാവിലെ ഉണരും, അപ്പോൾ സഞ്ചാരി അതിന് ഭക്ഷണം നൽകും. പിന്നെ ഒട്ടകം നാലു കാലും മടക്കി യജമാനന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. അയാൾ തന്റെ സാമാനങ്ങളെല്ലാം ചാക്കിലാക്കി ഒട്ടകത്തിന്റെ പുറത്തിടും. അയാൾ അതിന്റെ പുറത്തു കയറിയിരിക്കും. അപ്പോൾ ഒട്ടകം എഴുന്നേറ്റ് യാത്ര ആരംഭിക്കും. ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന സഞ്ചാരിയാണ് പകൽ മുഴുവൻ അതിന്റെ ഗതി നിയന്ത്രിക്കുന്നത്. വെയിലിന് ചൂടേറുമ്പോൾ അങ്ങിങ്ങായി കാണുന്ന പനവൃക്ഷങ്ങളുടെ തണലിൽ സൗകര്യപ്രദമായി വിശ്രമിക്കും. വെയിലാറുമ്പോൾ വീണ്ടും യാത്ര തുടരും. രാത്രിയാകുമ്പോൾ സൗകര്യമുള്ള ഒരു സ്ഥാനത്ത് വിശ്രമിക്കും. അവിടെ എത്തുമ്പോൾ ഒട്ടകം നാലു കാലും മടക്കി മുട്ടുകുത്തുന്നു. സഞ്ചാരി തന്റെ സാമാനങ്ങളെല്ലാം താഴെയിറക്കി ഒട്ടകത്തിന് ഭക്ഷണവും കൊടുത്ത് അതിനെ വിശ്രമിക്കുവാൻ അനുവദിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു വിശ്വാസി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു ദിവസത്തെ ജീവിതത്തിനും വേലയ്ക്കുമുള്ള കൃപയും ശക്തിയും പ്രാപിച്ചുകൊണ്ട് അവൻ ദിനചര്യകൾ ആരംഭിക്കുന്നു. ആ ദിവസം നിർവഹിക്കുവാനുള്ള ചുമതലകളെല്ലാം ദൈവത്തിങ്കിൽ നിന്ന് അവൻ ഏറ്റുവാങ്ങുന്നു. കർത്താവിന്റെ നടത്തിപ്പിൽ അവൻ ആശ്രയിക്കുന്നു. വൈകുന്നേരമാകുമ്പോൾ വീണ്ടും കർത്തൃസന്നിധിയിലടഞ്ഞ് പകലത്തെ കൃപകൾക്കായി സ്തോത്രമർപ്പിക്കുകയും അന്നത്തെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകളെ താഴ്മയോടെ ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിക്കുകയും സമാധാനത്തോടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ദൈവത്തോട് ബന്ധപ്പെട്ട ഒരു ജീവിതം, അതാണ് ധന്യമാവുന്നത്. നമ്മുടെ കർത്താവിശ്വമിശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.